ഹാക്കോ ലേക്ക് വ്യൂ എന്നാണ് ഈ റിസോർട്ടിന്റെ പേര്. കുമ്പളങ്ങി നൈറ്റ്സ് ഇതിലൂടെ ഫേമസ് ആയിട്ടുള്ള കുമ്പളങ്ങിയിലാണ് ഇത് നിൽക്കുന്നത്. ഹാക്കോ ലേക്ക് വ്യൂ. ഇത് നല്ലൊരു എൻട്രൻസ് ആണ് ഇവിടെ. ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കാൻ ചെറിയൊരു ഫംഗ്ഷനൊക്കെ ഉള്ള ഏരിയ ഉണ്ട്. ചെറിയ എൻഗേജ്മെന്റ്, ബർത്ത്ഡേ പാർട്ടിയൊക്കെ നടത്താം. അതാണ് പാർട്ടി നടക്കുന്ന ഏരിയ. ഇത്രയും കാർ പാർക്കിങ്ങിനകത്തേക്ക് കുറച്ച് കാർ പാർക്കിംഗ് സ്ഥലമുണ്ട്. കുറെ കഥകളിയും കുതിരയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയിട്ടുണ്ട്.